friends. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മാളായ ദുബായ് മാളിലേക്കാണ്. അവിടുത്തെ വ്യത്യസ്തമായ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നത്. അതിനോടൊപ്പം നമുക്കിന്ന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടിയുണ്ട്. പുള്ളി ഒരു യൂട്യൂബറും കൂടിയാണ്. ഞാൻ പുള്ളി ഒന്ന് പരിചയപ്പെടുത്തരാം. ഹലോ, അപ്പോൾ എൻ്റെ പേര് ജോബിൻ. എനിക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇന്നത്തെ ഈ യാത്രയിൽ ഇവരെ കൂടെ ഞാനും ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്യാം. അപ്പം ഓൺ ദ വേ നമുക്ക് ബാക്കി വിശേഷം മാളിൽ എത്തിയിട്ട് പറയാം. ബൈ. അങ്ങനെ നമ്മൾ ദുബായ് മാളിനകത്ത് ഒരു എൻട്രി ചെയ്തിരിക്കുകയാണ്. കാണാൻ കുറച്ചധികം ഉണ്ട്. ഇത് ഒരു കടൽ പോലെ നീണ്ടു കിടക്കുവാണ്. നമുക്കറിയില്ല എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമെന്ന്. നമുക്ക് പറ്റുന്നത്രയും കവർ ചെയ്യാം. ഞാൻ ദുബായ് മാളിനെ കുറിച്ച് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാം. കാരണം എല്ലാവർക്കും അറിയാമെന്നുള്ള, എന്നാലും ദുബായ് മാള് 2008 ഇത് ഓപ്പൺ ആയിരിക്കുന്നത്. അതായത് 12 വർഷം മുമ്പ്. അതിൻ്റെ റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിൻ 5 ഡേയ്സ് 69,000 ആൾക്കാരാണ് 5 ദിവസത്തിനുള്ളിൽ നമ്മുടെ അക്വേറിയം കാണാൻ വേണ്ടി മാത്രം ബുക്ക് ചെയ്തത്. അതൊരു സ്പെഷ്യാലിറ്റിയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തൊരു എന്താ പറയണ്ടേ ഒരു സവിശേഷത ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാനറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇതുവരെ സന്ദർശിച്ചുള്ള ഒരു മാൾ കൂടിയാണ് നമ്മുടെ ദുബായ് മാൾ എന്ന് പറയുന്നത്. ആ മാളാണ് നമ്മളിപ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ബാക്കി വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ കാണുന്ന പോലെ 3 നിലയുള്ള ഒരു ബിൽഡിങ്ങാണ് നമ്മുടെ ദുബായ് മാൾ. പക്ഷേ ഇതിൻ്റെ വിസ്തീർണം കാരണം ലോകത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ദ ലാർജസ്റ്റ് മാൾ എന്നറിയപ്പെടുന്നത്. നമുക്ക് ചെറിയൊരു ആഗ്രഹം, കാരണം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നില്ലേ, ഇത് ദുബായ് അക്വേറിയമാണ്. ദുബായ് അക്വേറിയം ആൻഡ് അണ്ടർ വാട്ടർ സൂ. അപ്പോൾ എന്തായാലും വന്നതല്ല, ഇവിടെ നമുക്ക് കയറിയിട്ട് പോകാമല്ലോ എന്നാണ് ചെറിയ പ്ലാന്. അപ്പോൾ നമ്മളെന്തായാലും ഇതിനകത്തേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് നമുക്ക് കാണാം. നമുക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. മീൻ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്ന ചേച്ചി. അങ്ങനെ നമ്മളിപ്പം എത്തിപ്പെട്ടിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ അക്വേറിയമായ ദുബായ് മാളിനകത്തുള്ള ദുബായ് അക്വേറിയത്തിനകത്താണ്. അപ്പോൾ ഇവിടെ ഇതൊരു ടണലാണ്. ആക്ച്വലി ഈ ടണൽ ജസ്റ്റ് പാസ് ചെയ്ത് പോകുമ്പോൾ ഇതിന് ചുറ്റുമുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങി ചെല്ലുന്നത് ദുബായ് അണ്ടർ വാട്ടർ സൂവിലോട്ടാണ്. അവിടെയാണ് നമുക്ക് മെയിൻ അട്രാക്ഷൻ. അവിടെയാണ് നമുക്ക് മെയിനായിട്ട് കാണാനുള്ളത്. സത്യം, അകത്തുള്ള മീനുകളാണ്. മീൻ മാത്രമല്ല, അത് പക്ഷിയൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ എന്താ ബേർഡ്സ് ഒക്കെ ഉണ്ട്. സൂ ആണ് ബേർഡ്സ്. ഇത് സംഭവം അക്വേറിയം എന്ന് പറഞ്ഞാൽ മീൻ മാത്രമല്ല കേട്ടോ. നമുക്ക് ഇതിനകത്ത് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകുന്ന വഴി ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. വാട്ടർ സൂ. ഓക്കെ, ആ സൗണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പ്രവേശിച്ചിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽസ് കാണിച്ചു തരാം. നത്തോലി കൂട്ടം കൂട്ടമായിട്ട് പോകുന്ന അവസ്ഥയാണ്. മീനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനിന് എക്സ്റേ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാൻ പറ്റും. സോ ഈ മീനിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ക്യാറ്റ് ഫിഷാണ്.
എക്സ്പെക്ടേഷനെക്കാട്ടി മുകളിലാണ് കേട്ടോ. നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. നമ്മൾ നോർമലി ഒരു അണ്ടർ വാട്ടർ ഞാനും വിചാരിച്ചു പറഞ്ഞാൽ മീനിന്റെ ചെറിയൊരു അക്വേറിയം ആ രീതിയിലായിരിക്കും ഞാനത്ര വിചാരിച്ചുള്ളൂ. പക്ഷേ ഇത് വന്നപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല. ഇതിനകത്ത് മീനൊന്നും അല്ല, ഇതിനകത്ത് എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. അത് പറഞ്ഞേ 300-ലധികം നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ജസ്റ്റ് കയറിയിട്ടുള്ളൂ. ഒരുപാട് കാണാനുണ്ട്, ഒരുപാട്. ഇത് എനിക്ക് ഒരു എപ്പിസോഡിൽ തീർക്കാൻ പറ്റുന്ന അറിയില്ല, നോക്കാം. അണ്ടർ വാട്ടർ സൂ എക്സ്പ്ലോർ ചെയ്തു കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. ഇതിനുള്ളിൽ തന്നെ കുറേ അധികം വേറെ കാണാനുള്ള സംഭവങ്ങളുണ്ട്. അതിനെല്ലാം എക്സ്ട്രാ നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. എന്താ പറയുക, പെൻഗിൻ കേവ് ഉണ്ട്, പിന്നെ ഒരു ഗ്ലാസ് ബോട്ടം ബോട്ടുണ്ട്, അതുപോലെ മറ്റേ നമുക്ക് ഷാർക്ക് എൻകൗണ്ടർ, അങ്ങനെ ഓരോരോ ബ്രാഞ്ചസ് പോലെ ഇതിനകത്ത് തന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും സെപ്പറേറ്റ് ക്യാഷാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയപ്പോൾ ഈ ഗ്ലാസ് ബോട്ടം ബോട്ട് കുറച്ച് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കും തോന്നുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അപ്പോൾ നേരെ പോയിട്ട് നമ്മളിപ്പോൾ അതിന് ടിക്കറ്റ് എടുത്തു. അതിപ്പോൾ ടിക്കറ്റ് മേടിച്ച് വരുന്നേ ഉള്ളൂ. ഒരാൾക്ക് 30 റംസാണ് എക്സ്ട്രാ ചാർജ് വരുന്നു. നമ്മൾ 3 രൂപ അതിലെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം അവിടെ എന്താ പരിപാടി നോക്കാം. നമുക്കറിയില്ല, ഒരു ഐഡിയ ഇല്ല, കണ്ടു നോക്കാം. സോ വി ഗോട്ട് അവർ ലൈഫ് ജാക്കറ്റ്. ഒരു അഡ്വഞ്ചർ ട്രിപ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു അഡ്വഞ്ചർ ട്രിപ്പാണ്. നമുക്ക് നോക്കാം. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ആ ഗ്ലാസ് ബോട്ടിനകത്ത് കയറി വരികയാണ്. ബോട്ട് എന്തായിരുന്നു? ബോട്ട്, ഗ്ലാസ് ബോട്ടം ബോട്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. നമ്മളിരിക്കുന്ന ബോട്ടിന് താഴെ വെച്ചാണ്. അപ്പോൾ ഇവിടെ താഴെ മൊത്തം ഗ്ലാസ്സാണ്. നമുക്ക് താഴെ മൊത്തം ഇവിടെ ഉള്ള നമ്മുടെ നാടൻ അനിമൽസിനെ കാണാം. ഇത് നമ്മുടെ ടണലിൻ്റെ മേലെയാണ്. ടണലിൻ്റെ മേലെ നമ്മൾ ആദ്യം കണ്ട് ടണലിൻ്റെ മേൽഭാഗമാണത്. ഇവിടെ മുകളിലാണ് ഈ ബോട്ട് സർവീസ് ഉള്ളത്. Approximately 33,000 fish with 85 types of fish. Okay. ഇത് ബോട്ടെന്ന് പറഞ്ഞാൽ എഞ്ചിനൊന്നും ഇല്ലാട്ടോ. പുള്ളി തന്നെ ഒരു കാര്യം പിടിച്ച് വലിച്ച് നമ്മളങ്ങ് കൊണ്ടുപോകും. അതാണ് സംഭവം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയ ബോട്ട് സർവീസ്. പെട്ടെന്ന് കഴിഞ്ഞു, ഒരു 10 മിനിറ്റ് ഇല്ലായിരുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു റൗണ്ട് അടിച്ചിട്ട് നേരെ തിരിച്ചു വന്നു. അതായത് സംഭവം വേറെ എങ്ങനെയുണ്ട് ചെറിയ ബോട്ട് സർവീസ് എക്സ്പീരിയൻസ്? നമ്മൾ ആദ്യം കണ്ട ടണലിൻ്റെ പുറത്തൂടെ പോകുന്നു. ദാറ്റ്സ് ഓൾ. നമ്മൾ ആദ്യം കണ്ട മീനുകളൊക്കെയാണ് എപ്പോഴും കാണുന്നത്. നമുക്ക് കുറച്ചുകൂടെ ലൈവായിട്ട് കാണാൻ പറ്റി. വേറെ ഒരു സ്പെഷ്യാലിറ്റി. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മൾ ഫുഡ് കോർട്ടിലെത്തിയിരിക്കുകയാണ്. കേരളീയരുടെ അധീക്ഷിതമായ KFC തൊട്ട് ഫിലിപ്പീൻസിൻ്റെ ജോലിബി, ഇതാണ് നമുക്ക് അത് നേപ്പാളീസിൻ്റെ അല്ലേ, ഗ്രീൻ റൽ, പിന്നെ ചൈനീസിൻ്റെ പാണ്ട, മാജിക് ബ്രോ, നമ്മുടെ സ്വന്തം ബാസ്കിൻ റോബിൻസ് എൻ്റെ ഫേവറേറ്റാണ്. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ അറ്റം തൊട്ട് അങ്ങറ്റം വരെ ഇഷ്ടം പോലെ ഉണ്ട്. മാക്ഡോണൾഡ്സും പിന്നെ ആ ചുറ്റും. അതെ. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ കുറേ നേരമായി. അപ്പോൾ പണ്ടാരിറങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഫുഡ് കോർട്ടിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് KFC വാവാന്ന് വിളിക്കുന്നു. എന്താ വിചാരിക്കുന്നത്? എന്തായാലും ഇവരെ എത്തിയല്ലേ, രണ്ട് KFC കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. എന്തായിരുന്നു അഭിപ്രായം? KFC കഴിച്ചാലോ? പിന്നെ അപ്പോൾ നമ്മുടെ ഫുഡ് എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്,
അതേ മോനെ സന്തോഷം നോക്കി ഇരുന്നേരം എന്തായിരുന്നു. അപ്പം ഇനി സമയം കളയുന്നില്ല, വിശന്നിട്ട് വയ്യ, ഇനി കഴിച്ചിട്ട് കാണാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ദുബായ് മാളിൻ്റെ ചെറിയ ഒരു ജേണി നമ്മളിവിടെ തീർക്കുവാണ്. ചെറിയ ജേണി, ചെറുതല്ല സത്യം പറഞ്ഞാൽ. ഇന്ന് നമ്മൾ ദുബായ് മാൾ മാത്രം വിചാരിച്ച് വന്നതാണ്. പക്ഷേ നമുക്ക് ദുബായ് മാൾ, ദുബായ് അക്വേറിയം, ദുബായ് വാട്ടർ സൂ, പിന്നെ ഫൗണ്ടെയിൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും കിട്ടി. അപ്പോൾ നമ്മൾ ആ കൊച്ചു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം, ബുർജ് ഖലീഫയുടെ താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ് തന്നെ ബുർജ് ഖലീഫയുടെ ടോപ്പാണ്. അത് ഇന്ന് നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് നമുക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഉടനെ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഈ ക്യാമറയ്ക്ക് ബാക്കിൽ നിൽക്കുന്നത് നമ്മൾ തുടക്കത്തിൽ കാണിച്ച നമ്മുടെ ജോബിൻഡ്രോ തന്നെയാണ്. അപ്പോൾ പുള്ളിക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ അത് പറഞ്ഞു തന്നു. അപ്പോൾ പുള്ളിയുടെ ചാനലിൻ്റെ പേര് J3 Vlogs എന്നാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പുള്ളിയും ട്രാവൽ വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും പുള്ളിയും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊന്നുമില്ല, അടുത്ത വീഡിയോ ഉടനെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ. അതെ, പുള്ളി ഒരു യൂട്യൂബറും കൂടിയാണ്. പുള്ളി ഞാൻ പരിചയപ്പെടുത്തി തരാം. ജോബിൻ ബ്രോ, കളഞ്ഞ് അടിവാതിലും തുറന്ന് വന്നിരിക്കാണ് കടവാവില്. അപ്പൊ ഇയാൾ ആദ്യം പറയുമ്പോൾ ഞാൻ പറയണ്ട, ഇയാൾ പറഞ്ഞതിന് ശേഷം ഞാൻ റോളിംഗ് സാർ. ഹലോ, അപ്പോ ഇന്നത്തെ